ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ന്യൂജൻ ഐൻസ്പീസ് എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് എന്താണ് HD ഓഡിയോ റഷ് എന്നാണ്. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഐറ്റം. നമ്മുടെയൊക്കെ ടിവിയിൽ നിന്നും MI പോലുള്ള ആൻഡ്രോയിഡ് ബോക്സിൽ നിന്നെല്ലാം വരുന്ന ഡിജിറ്റൽ ഔട്ട്പുട്ടിനെ 5.1 ഔട്ട്പുട്ടായി കൺവേർട്ട് ചെയ്യാനാണ് ഇത് ഉപയോഗിക്കുന്നത്. AVR പോലുള്ള വിലയേറിയ ആംപ്ലിഫയറുകൾ ഉപയോഗിക്കാൻ കഴിയാത്ത ഏതൊരു സാധാരണക്കാരനെയും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് നോക്കിയാൽ 5 വോൾട്ട് പവർ സപ്ലൈ കൊടുക്കാനുള്ള ഒരു പോർട്ടും മോഡ് ചേഞ്ച് ചെയ്യാനുള്ള 2 ബട്ടണുകളും ഒപ്റ്റിക്കൽ ഇൻപുട്ടിനായിട്ടുള്ള 2 പോർട്ടുകളും ഒരു കോയാക്സിലും ഒരു സ്റ്റീരിയോ ഇൻപുട്ടുമാണ് കൊടുത്തിട്ടുള്ളത്. സൈഡിൽ 5.1 ഔട്ട്പുട്ടുകളാണ് നൽകിയിരിക്കുന്നത്. ഫ്രണ്ട് ലെഫ്റ്റ്, ഫ്രണ്ട് റൈറ്റ്, സറൗണ്ട് ലെഫ്റ്റ്, സറൗണ്ട് റൈറ്റ്, സെൻറ്റർ, സബൂഫർ എന്നിങ്ങനെയാണ് അവ നൽകിയിട്ടുള്ളത്. നമ്മുടെ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ HD ഓഡിയോ റഷുകളും Dolby Dts ഡീകോഡ് ചെയ്യുന്നവയല്ല. ഇതിൻ്റെ കൂടെ ഇനി എന്തെല്ലാം കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു 5 വാൾട്ടിൻ്റെ പവർ അഡാപ്റ്ററും ഒരു ഒപ്റ്റിക്കൽ കേബിളുമാണ് നമുക്ക് ഇതിൻ്റെ കിട്ടുന്നത്. ഒപ്റ്റിക്കൽ കേബിൾ ഉപയോഗിച്ച് നമുക്ക് MI ബോക്സ്, ആൻഡ്രോയിഡ് TV എന്നിവയിൽ നിന്നുമെല്ലാം വരുന്ന ഡിജിറ്റൽ ഔട്ട്പുട്ട് എടുത്ത് ഈ ഓഡിയോ റേഷിൽ കണക്ട് ചെയ്താൽ നമുക്ക് 5.1 ഓഡിയോ ലഭിക്കുന്നതാണ്. ഇങ്ങനെ കിട്ടുന്ന 5.1 ഓഡിയോയെ CD കോഡറുകൾ ഉപയോഗിച്ച് നമുക്ക് ഹോം തിയേറ്ററിലോ 5.1 സപ്പോർട്ട് ചെയ്യുന്ന ആംപ്ലിഫയറുകളിലോ കണക്ട് ചെയ്ത് നമ്മുടെ വീടുകളിൽ Dolby Dts ഓഡിയോ ആസ്വദിക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ബോർഡിൽ കൂടുതലും SMD കമ്പോണൻ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് അറിയാനായി ഇതിനകത്ത് സാംകോണിൻ്റെ IC ആണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് പ്രത്യേകം വാങ്ങേണ്ടതാണ്. നമ്മുടെ മാർക്കറ്റിൽ ലഭിക്കുന്ന എല്ലാ ICകളും സാംകോണിൻ്റെ IC ആയിരിക്കണമെന്നില്ല. ഈ IC പഴയ DVD പ്ലെയറുകളിൽ 5.1 ഡീകോഡ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന IC ആണ്. നിങ്ങൾ ഈ HD ഓഡിയോ റഷ് വാങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ IC തന്നെയാണോ എന്ന് നോക്കി വാങ്ങേണ്ടതാണ്. നോക്കി വാങ്ങാൻ കഴിയാത്തവർ ഇതൊന്ന് ചെക്ക് ചെയ്ത് തരാൻ പറയേണ്ടതാണ്. ഞാനിത് വാങ്ങിയത് ഒരു ഫ്രണ്ട് കയ്യിൽ നിന്നാണ്. നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ആ പുള്ളിക്കാരൻ്റെ നമ്പർ ഞാൻ അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് വാട്സാപ്പിൽ കൂടെ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നോക്കി വാങ്ങിച്ചില്ലെങ്കിൽ നമ്മുടെ പൈസ നഷ്ടമാകുമെന്നാണ്. ഞാൻ വാങ്ങിയ സമയത്ത് ഇവരിത് ചെക്ക് ചെയ്താണ് എനിക്ക് പാഴ്സൽ ചെയ്ത് തന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വർക്ക് ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റ് വർക്കിംഗ് തന്നെയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. നമുക്ക് തിയേറ്ററിൽ പോയി എങ്ങനെ ഒരു സിനിമ കാണുന്നു അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇത് ഉപയോഗിച്ച് കാണാൻ കഴിയും. ഇനി നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്യുമ്പോൾ ഒരു ബ്ലൂ LED ഇൻഡിക്കേഷനായി ലഭിക്കുന്നുണ്ട്. നമുക്കിവിടെ മോഡ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് ബ്ലൂ LED മാറി മാറി ബ്ലിങ്ക് ചെയ്യുന്നത് നമുക്ക് കാണാം. ഇത് ഓരോ ഇൻപുട്ട് സെലക്ട് ചെയ്യാനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്ക് വ്യക്തമായി കാണുന്നുണ്ടോ എന്നറിയില്ല. ഇതിൽ പവർ എന്ന് എഴുതിയേക്കുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇൻഡിക്കേഷൻ മാറി മാറി പോകുന്നത് നമുക്ക് കാണാവുന്നതാണ്. അത് ഓരോ ഇൻപുട്ടുകൾ സെലക്ട് ചെയ്യുന്നതിനാണ് ഇങ്ങനെ പോകുന്നത്. പ്രത്യേകം ഓർക്കുക, Dolby Dts സപ്പോർട്ട് ചെയ്യുന്ന ഫയലുകൾ അതുപയോഗിച്ച് വരുന്ന കോയാക്സിലോ ഒപ്റ്റിക്കലോ ഇൻപുട്ടുകൾ ഇതിൽ കൊടുത്താൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റായി 5.1 ലഭിക്കുകയുള്ളൂ. നമ്മളിതിൽ സ്റ്റീരിയോ ലൈനാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു പ്രോലോജിക് 2 ആയിട്ടേ ലഭിക്കുകയുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങളാണ് HD ഓഡിയോ റേഷിനെ കുറിച്ച് ഇന്ന് പറയാനുള്ളത്. നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വർക്കിംഗ് വീഡിയോ ആവശ്യമാണെങ്കിൽ കമൻറ്റ് ചെയ്താൽ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും.